കാര്യം അമിതാഭ് ബച്ചൻ ചെയ്തുകൊണ്ടിരുന്ന പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുന്നത്. അതെ അതെ. അപ്പോൾ ഒരുപാട് എൻ്റെ അടുത്ത് പേര് പറഞ്ഞു അത് ജനങ്ങളുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞു കിടക്കുകയാണ്, ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഒരാത്മവിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ചെയ്താൽ ശരിയാകുമെന്ന്. പിൽക്കാലത്ത് അത് അതിഗംഭീര വിജയമായി. പിന്നീട് അങ്ങനെയുള്ള ഓരോ ഷോകളും വന്നു. നാടകത്തിൽ നിന്നാണ് സിനിമയിൽ വന്നതെങ്കിലും വീണ്ടും നാടകത്തിലേക്ക് പോകരുത്, എൻ്റെ ആവശ്യം എന്താണ്, നിങ്ങൾ ഈ നാടകം ഇനിയിപ്പോൾ സിനിമ പോലെ എളുപ്പമല്ല ഒരു നാടകം. അത് ശരിയാണ്, നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നാടകം എടുത്തിട്ട് കാര്യമില്ല. വലിയ നാടകം എടുക്കുമ്പോൾ അതിൻ്റെ റിഹേഴ്സലും അതിൻ്റെ പെർഫെക്ഷനും കാര്യങ്ങളുമൊക്കെ മോഹൻലാലിനെ വെച്ചിട്ട് ഞാനൊരു നാടകം ചെയ്യാൻ പോയി. അപ്പോൾ എല്ലാവരും പരിഹസിച്ചു, വലിയ വലിയ നാടകാചാര്യന്മാർ തന്നെ പരിഹസിച്ചു. നാടകം സിനിമ പോലെയല്ല, അതും മോഹൻലാലിനെ പോലെ ഇത്രയും ബിസിയായിട്ട് ഒരു ദിവസം പോലും എടുക്കാനില്ലാതിരുന്ന ഒരാളിനെ കൊണ്ട് 40 ദിവസം റിഹേഴ്സൽ ചെയ്ത് എങ്ങനെ നിങ്ങൾ എന്ത് നാടകം എന്ന് പറഞ്ഞിട്ട് അത് ഇവരുടെയൊക്കെ നാവടക്കിക്കൊണ്ട് നമ്മൾ തിരിച്ച് കൊടുത്തു. അതേപോലെ നാഗ എന്ന് പറഞ്ഞ നാടകം, കാളിദാസ് വേലാന്തരത്തിൻ്റെ 55-ാമത് നാടകമായിട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ബൃഹത്തായ തരത്തിൽ അവതരിപ്പിച്ചു. ഇതെല്ലാം ഓരോരോ പുസ്തകം എഴുതാൻ പോയപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വേറെ സംഭവം, നിങ്ങൾ അഭിനയിച്ചോ ഒരു നടനും അങ്ങനെ. ഞാൻ പറഞ്ഞു അത് കുറച്ച് തമാശകളൊക്കെ ഉള്ള പുസ്തകമാണ് എഴുതുന്നത്, എന്നാൽ തീരെ പറ്റില്ല. വലിയ വലിയ എഴുത്തുകാർ പോലും തമാശ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് എഴുത്തിൽ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരുപാട് നിരുത്സാഹ ഇങ്ങനെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ വേണ്ടാന്നുള്ള ഒരുപാട് കമൻറ്റുകൾ വന്നിട്ട് അത് നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് ഒരു കൊല്ലം ആ മുകേഷ് കഥകൾ എന്ന് പറഞ്ഞ ബുക്ക് ഇറങ്ങിയ ആ കൊല്ലം ഇന്ത്യ ടുഡേയുടെ കണക്കനുസരിച്ച് മലയാളത്തിൽ വിറ്റഴിഞ്ഞ 10 പ്രധാന പുസ്തകങ്ങളിൽ ഒന്ന് മുകേഷ് കഥകളായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ പല ഘട്ടങ്ങളിൽ നമ്മൾ പിന്നെ ഇത് കലാരൂപമാണെങ്കിൽ പോലും വ്യത്യസ്തമായ കലാരൂപങ്ങൾ. അപ്പോൾ ഞാൻ ജനിച്ച് വളർന്ന് കണ്ടു വളർന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ രാത്രി മുഴുവൻ നാടകം അഭിനയിക്കുകയും പകൽ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ്. അപ്പം 18 കൊല്ലം അദ്ദേഹം അപ്പം സക്സസ്ഫുൾ ആയിരിക്കണം, അല്ലെങ്കിൽ 18 കൊല്ലം വരില്ലല്ലോ. അപ്പം അതും കണ്ടു വളർന്ന ഒരു പകുതി മാത്രമേ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ടാപ്പ് ചെയ്ത് ഇതിലായിട്ടും ഞാൻ പുറത്തോട്ട് വിട്ടിട്ടുള്ളൂ. മറുപകുതി അവിടെ തന്നെ ഉണ്ട്, എനിക്കത് എൻ്റെ മനസ്സിലുണ്ട് അല്ലെങ്കിൽ എൻ്റെ ജീൻസിലുണ്ട് എന്ന് ഉള്ള ഒരു ആത്മവിശ്വാസത്തിലാണ്. അച്ഛൻ്റെ കല പകർത്തി, ഇനി രാഷ്ട്രീയമാണ്. അതിനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്.